പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഫ്രിഡ്ജ് ക്ലീനിങ്ങും ഓർഗനൈസേഷനും ആണ്. ഫ്രിഡ്ജൊക്കെ കണ്ടില്ലേ കുറച്ചിങ്ങനെ അലങ്കാരമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഓർത്തു ഇന്ന് എന്തായാലും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വിക്ക് സഹായിക്കാനുണ്ടാവട്ടെ, ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഒത്തിരി നാളായി നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചുമ്മാ അടുക്കി വെക്കുന്നല്ലാതെ മൊത്തത്തിൽ ഇങ്ങനെ ഒന്നും ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും ഇത് ഈ കിടക്കുന്നതൊക്കെ ഇങ്ങനെയാണ് ശരിക്കും ഫ്രിഡ്ജ്. ഞാൻ കാണിച്ചു തരാം മൊത്തത്തിൽ എങ്ങനെയാണ് കിടക്കുന്നതെന്നുള്ളത്. അതിനുശേഷം നമ്മൾക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ലൈറ്റ് അല്ല എന്ന് വെച്ചാൽ ഫ്രിഡ്ജ് ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തതിന് ശേഷം ക്ലീനിങ് തുടങ്ങാം. അപ്പോൾ ഇതേ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ ഇതാണ്. അപ്പം താഴത്തെ ഭാഗം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇപ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒപ്പം നമ്മൾക്ക് ചെയ്യാം എന്തായാലും. അപ്പോൾ ഞാൻ ഇനിയിപ്പം ഇതിനകത്ത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷമാണ് എല്ലാം ശരിക്കും പറഞ്ഞാൽ എടുക്കേണ്ടത്. അപ്പോൾ ഇനി ഈ സാധനങ്ങളൊക്കെ നമ്മൾക്ക് എടുത്ത് മാറ്റണം. ആദ്യം തന്നെ ഇപ്പോൾ ഫ്രിഡ്ജിനകത്ത് നമ്മൾ എന്താ ചെയ്യുക, നമ്മുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒത്തിരി സാധനങ്ങൾ കൊണ്ട് ഫ്രിഡ്ജിനകത്ത് അങ്ങ് കയറ്റി വയ്ക്കും. ഇപ്പം ആവശ്യമുള്ളതാണെങ്കിലും ഇല്ലാത്തതാണെങ്കിലും എല്ലാം അങ്ങ് വയ്ക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾക്കിപ്പം എൻ്റെ ഫ്രിഡ്ജിനകത്തും ഇങ്ങനെ തന്നെ കേട്ടോ, ഒത്തിരി സാധനങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മളത് ഉപയോഗിക്കത്ത് പോലും ഇല്ല, എന്നാലും അതിനകത്ത് തന്നെ വെച്ചിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആദ്യം തന്നെ കളയുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒട്ടും ആവശ്യമില്ല അല്ലെങ്കിൽ എക്സ്പയറി ആയിട്ടുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ അപ്പോൾ ആദ്യം അതൊക്കെ എടുത്ത് കളയണം. അപ്പം നമ്മളിപ്പോൾ ഫ്രിഡ്ജിനകത്ത് നിന്ന് എല്ലാം എടുത്തിട്ട് ഒരു സ്ഥലത്ത് മാറ്റി വയ്ക്കുക. ഇപ്പം നമ്മൾ അടുത്ത് തന്നെ ഒരു ടേബിൾ ഇട്ടിട്ടോ അല്ലെങ്കിൽ കൗണ്ടർ ടോപ്പ് ആണെങ്കിലും എന്താണോ അടുത്തുള്ളത് അവിടെ കൊണ്ട് വെച്ചാൽ മതി. അല്ലാതെ ദൂരം ഇങ്ങനെ വെക്കുമ്പോൾ നമ്മൾക്ക് പിന്നെ അത് ഒത്തിരി സമയം പോകും. അപ്പോൾ അടുത്ത് തന്നെ ഒരു ടേബിൾ ഇട്ടിട്ട് ചെയ്യുകയാണെങ്കിലും അത്രയും നല്ലതായിരിക്കും. ഇപ്പം ഞാനിപ്പം നമ്മുടെ അടുത്തുള്ള കൗണ്ടർ ടോപ്പിൽ തന്നെയാണ് എല്ലാ സാധനങ്ങളും അടുക്കി വെക്കണത്. അടുക്കി വെക്കുകയല്ല, ജസ്റ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെളിയിൽ വെക്കണത്. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇതിനകത്ത് ഇങ്ങനത്തെയൊക്കെ ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് കൂടെ അറിഞ്ഞത്. അത്രയ്ക്കും നമ്മൾ ഉപയോഗിക്കാത്ത സാധനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ എല്ലാം സാധനങ്ങളൊക്കെ പുറത്തെടുത്ത് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾക്ക് ഓരോന്നായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതുപോലെ തിരിച്ച് വയ്ക്കുമ്പോൾ നമ്മളിങ്ങനെ കുത്തി നിറച്ച് വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം കാരണം നമ്മൾക്ക് എല്ലാത്തിലും ആ ഫ്രിഡ്ജിൻ്റെ ഇപ്പം എന്താ പറയുന്നത്, ആ തണുപ്പ് എല്ലാ സംഭവങ്ങളിലും കിട്ടണമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ഒരുപാട് ഇങ്ങനെ നമ്മൾ ഈ ലോഡ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ചിലതൊക്കെ പെട്ടെന്ന് കേടുവന്ന് പോകും. അപ്പോൾ ഫ്രീ ആയിട്ട് ഇച്ചിരി ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് സാധനങ്ങളൊക്കെ ഒത്തിരി നാളത്തേക്ക് നിൽക്കത്തുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം എല്ലാ സാധനവും പുറത്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ഇത് ഓരോന്നായിട്ട് എടുക്കാം. അതിൻ്റെ നമ്മൾക്ക് എടുക്കാൻ പറ്റുന്നതായിരിക്കുമല്ലോ. ഈ ഓരോ തട്ടും എടുത്തിട്ട് അത് ഓരോന്നായിട്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യാം. ആ ഭാഗത്തൊക്കെ കറയായിട്ട് കിടക്കുന്നത് അതെന്താണെന്നും കൂടെ അറിയണില്ല. ചിലപ്പം എന്തെങ്കിലും ഇങ്ങനെ അറിയാതെ തട്ടിയിട്ടുണ്ടാവും. ഏറ്റവും അറ്റത്തല്ലേ, അപ്പം തട്ടിയത് വീണതും കൂടെ അറിഞ്ഞിട്ടില്ല ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പം ഇതെല്ലാം മാറ്റി നോക്കുമ്പോഴാണ് ഇങ്ങനൊരു സംഭവം ഫ്രിഡ്ജിനകത്ത് ഇങ്ങനെ വീണ് കിടക്കേണ്ടതെന്ന് തന്നെ അറിഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾക്ക് ഒന്നുമില്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു സോഫ്റ്റ് ബ്രഷ് വെച്ചിട്ട് എല്ലാം ക്ലീൻ ചെയ്യാം. ഇല്ലെന്ന് പറഞ്ഞാൽ തുണി ഒന്ന് എടുത്തിട്ട് നനഞ്ഞ തുണി കൊണ്ടാണെങ്കിലും ചെയ്യാം. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ ആ ഫ്രിഡ്ജിൻ്റെ പരുവം ഇരിക്കുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒരു തുണി മാത്രമേ ഉപയോഗിക്കണുള്ളൂ. പിന്നെ ചെറുതായിട്ട് ആ ഒരു ഭാഗം നമ്മളുടെ ഇച്ചിരി വീണ് കിടക്കുന്നുണ്ടായിരുന്നില്ലേ ബ്രൗൺ കളറിൽ, അപ്പോൾ അത് മാത്രം ഒന്ന് ബ്രഷ് വെച്ചിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സോപ്പോ അല്ലെങ്കിൽ സാനിറ്റൈസറോ അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഉപയോഗിക്കാം. എന്നിട്ട് ഇപ്പോൾ സോപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടാമത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് തുടയ്ക്കേണ്ടി വരും പ്ലെയിൻ ആയിട്ടുള്ള ക്ലോത്ത് ഉപയോഗിച്ചിട്ട്. പിന്നെ ഇപ്പോൾ ഈ ക്ലീനിങ് എന്ന് പറയണത് വല്ലപ്പോഴും ഒക്കെ ചെയ്താൽ മതി ശരിക്കും പറയുകയാണെങ്കിൽ. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജ് ക്ലീനിങ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഓഫ് ചെയ്തിട്ട് മൊത്തം സാധനങ്ങളൊക്കെ പുറത്തെടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പം എത്ര നേരം നമുക്ക് ഒരുപാട് നേരമൊന്നും ഇതുപോലെ വെക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്കും ഇങ്ങനെ ചെയ്ത് കഴിയുമ്പം സാധനങ്ങൾ ചീത്തയാവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാസത്തിൽ ഒരിക്കലൊക്കെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്താൽ മതി ശരിക്കും പറയുകയാണെങ്കിൽ, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ. അപ്പം അതിൽ കൂടുതലും ചിലപ്പോൾ നല്ലതായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുവാണെങ്കിൽ അതിൽ കൂടുതലും വയ്ക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ ക്ലീൻ ചെയ്യുമ്പോൾ പക്ഷേ എന്തായാലും എല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് വേണം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഞാൻ ഡോറൊക്കെയാണ് ഇപ്പം തുടച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇപ്പം ഞാനിവിടെ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ടുള്ള ഓർഗനൈസിങ് സാധനങ്ങളൊന്നും വാങ്ങിയിട്ടില്ല. ഫ്രിഡ്ജിലിപ്പം സാധാരണ എങ്ങനെയാണോ വെക്കുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പോൾ സാധാരണയായിട്ട് ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്യണമെന്ന് പറയുമ്പം ഇപ്പം നമ്മൾ ചിലപ്പം ഒരു വീഡിയോ കാണുകയാണെന്ന് വെച്ചോ, അപ്പം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പോഴത്തേക്കും അതിനകത്ത് കുറച്ച് നല്ല ഓർഗനൈസേഴ്സ് ഉണ്ടാവും, നല്ല രസമായിട്ടൊക്കെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കാണുമ്പോൾ നമ്മൾക്കൊന്നും അയ്യോ ഇത് ഇല്ലല്ലോ നമ്മുടെ കയ്യിലിപ്പം, അപ്പോൾ പിന്നെ അങ്ങ് ക്ലീൻ ചെയ്യാതെ അങ്ങ് പോയേക്കാം എന്ന് വിചാരിക്കും. ഇനി അത് വാങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെയൊന്നും ശരിക്കും തിങ്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാനും സിമ്പിളായിട്ടാണ് കാണിക്കുന്നത്, അല്ലാതെ എൻ്റെ കയ്യിൽ ഇങ്ങനെ വലിയ ഫ്രിഡ്ജ് ഓർഗനൈസേഴ്സ് ഒന്നും ഇല്ല. നമ്മുടെ കയ്യിൽ എന്ന് വെച്ചാൽ ഈ ഫ്രിഡ്ജിനകത്ത് ഞാൻ പണ്ട് തൊട്ടേ ഉപയോഗിക്കുന്നത് എന്തൊക്കെയാണോ അത്രയും മാത്രമേ ഉള്ളൂ, അല്ലാതെ സ്പെഷ്യലായിട്ടൊന്നും വാങ്ങിയിട്ടോ ഒന്നുമില്ല. അപ്പോൾ അത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് നമ്മൾ കഴുകുകയാണ്. അപ്പം ഇടയ്ക്ക് ഏട്ടനും വന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പം തനിയെ ഓരോ കാര്യങ്ങൾ ചെയ്യണതിനേക്കാളും നല്ലത് എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്യണ സമയത്ത് ചിലപ്പം നല്ല ആസ്വദിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. തനിയെ ചെയ്യുമ്പോൾ ചിലപ്പം ബോറടിച്ച് പെട്ടെന്നങ്ങ് തീർക്കാമെന്നുള്ള രീതിയിൽ അങ്ങ് തീർത്തേക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്തായാലും വിക്കിയും ഏട്ടനും 2 പേരും ഉണ്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അവർ ഓരോ സാധനങ്ങളൊക്കെ എടുത്തു തരും ഒക്കെ ചെയ്യുന്നുണ്ട് അവിടെ തന്നെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിൻ്റെ മേലെ വെക്കുന്നത് ഫ്രിഡ്ജ് ലൈനറോ അങ്ങനെയുള്ള സംഭവമൊന്നും അല്ല, ജസ്റ്റ് ഒരു പേപ്പറാണ്. നമ്മൾ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കിട്ടുന്ന പേപ്പറാണ്. അപ്പം അത് ജസ്റ്റ് വെച്ചെന്നേ ഉള്ളൂ. ഗ്ലാസിൻ്റെ ആണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ഇനി ഇതുപോലെ വീണ് കഴിഞ്ഞാൽ ഇപ്പം ആ ഒരു ചോക്ലേറ്റിൻ്റെ എന്തോ സംഭവം വീണിട്ട് അതിൻ്റെ ആ ഒരു കറ പോലെ ആ ഗ്ലാസ്സിലായിട്ട് അത് പോകുന്നില്ലായിരുന്നു. അത് പക്ഷേ ബാക്ക് സൈഡിലായതുകൊണ്ട് ഞാൻ അറിഞ്ഞില്ല. ഇപ്പം കണ്ട ഭാഗത്താണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അത് ക്ലീൻ ചെയ്ത് കഴിയുമായിരുന്നു. പക്ഷേ ഇത് അറിയാത്തതുകൊണ്ട് തന്നെ അങ്ങനെ കറ പോലെ പറ്റി പിടിച്ചു, അത് പോകുന്നില്ലായിരുന്നു ഗ്ലാസ്സിൽ നിന്ന്. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഗ്ലാസ്സിൽ നമ്മളുടെ ആ ഒരു ഷീറ്റ് വിരിച്ചെന്നേ ഉള്ളൂ. സാധാരണ ഒരു പേപ്പർ വിരിച്ചാലും മതി, പ്രശ്നമൊന്നുമില്ല. അപ്പം ഫ്രിഡ്ജിൻ്റെ താഴത്തെ ഭാഗം എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പം എന്തേ നമ്മുടെ ഫ്രിഡ്ജിനകത്തുള്ള കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ കുപ്പി പാത്രങ്ങളൊക്കെ. അപ്പോൾ അതിനകത്തൊക്കെ ചിലപ്പം ഇച്ചിരി വെള്ളവും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നമ്മൾ എന്നും എടുത്തിട്ട് അഴുക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് അടച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കുകയാണ്. വെയിറ്റ് ഇല്ലാത്ത പാത്രങ്ങളൊക്കെ വിക്കിയാണ് ഇങ്ങനെ തുടച്ചുകൊണ്ടിരിക്കുന്നത് ടിഷ്യൂ പേപ്പർ വെച്ചിട്ട്. പിന്നെ അത് നമ്മുടെ മറ്റേ താഴത്തെ ഡ്രോവേഴ്സ് ഉണ്ടല്ലോ, ക്രിസ്പേഴ്സ് എന്ന് പറയും, അപ്പം അതാണ് ഒന്ന് ക്ലീൻ ചെയ്യണത്. ഇനിയിപ്പോൾ അവസാനം പുറം ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്യാം. അതിനകത്ത് അത്ര അഴുക്കില്ല, എന്നാലും ഈ വെള്ള കളർ ആയതുകൊണ്ട് തന്നെ ചിലപ്പം പെട്ടെന്ന് അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ജസ്റ്റ് ഒന്ന് മറ്റേ വൈപ്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യണത്. സാനിറ്റൈസിങ് വൈപ്പ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് ഒന്ന് തുടച്ചത്. പിന്നെ ഇതിനകത്ത് ഞാൻ ഉള്ളിയാണ് വയ്ക്കാറുള്ളത് പൊതുവേ നമ്മുടെ ഈ ഒരു ഡ്രോവറിൽ. അപ്പം ഉള്ളി നമ്മൾക്ക് പുറത്ത് വയ്ക്കണതിനേക്കാളും ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിയുമ്പോൾ ഒത്തിരി നാൾ ഉപയോഗിക്കാൻ പറ്റും, കേടുവരില്ല. അപ്പം വലിയ ഉള്ളിയും അതുപോലെ കുഞ്ഞുള്ളിയും പിന്നെ തക്കാളിയും എടുത്ത് വയ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ കറിവേപ്പിലയും അതും ഞാൻ ഈ ഒരു സംഭവത്തിലാണ് വയ്ക്കുക. പിന്നെ ക്യാബേജും ഉണ്ട്. അടുത്തതിന് പച്ചക്കറികളൊക്കെയാണ്. അപ്പം പച്ചക്കറികൾ ഞാൻ ഈ ഒരു ബോക്സിനകത്താണ് ഇട്ട് വയ്ക്കുക പൊതുവേ. അപ്പം നിങ്ങൾ കഴിഞ്ഞ പഴയ വ്ളോഗ്സിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഏതൊരു വീഡിയോയിൽ ഇതുപോലെ പച്ചക്കറി അടുക്കി വെക്കുന്നത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് വയ്ക്കുക. പിന്നെ പച്ചക്കറികളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ആ കവറിൽ തന്നെ വയ്ക്കുക. അത്യാവശ്യമുള്ളത് മാത്രമേ കവറിൽ നിന്ന് മാറ്റുള്ളൂ. അല്ലാതെ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾക്ക് എന്തെങ്കിലും ഇതുപോലെ പെട്ടെന്ന് എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും സംഭവങ്ങളൊക്കെ റെഡി ആക്കണം, ഫുഡൊക്കെ ആക്കണമെങ്കിൽ അപ്പം മാത്രമേ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുകയുള്ളൂ. അല്ലാത്ത സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കവറിൽ തന്നെ വെച്ചിട്ട് ആ കവറിൽ കുറച്ച് ഒരു എന്തെങ്കിലും ഹോൾ ഇട്ട് വയ്ക്കും. അങ്ങനെ നമ്മൾ ഓട്ട ഇട്ട് വയ്ക്കുന്ന സമയത്ത് അധികം അങ്ങനെ കേട് വരാറില്ല. ഇപ്പോൾ മുരിങ്ങയോ ചീരയോ അതുപോലും ഒത്തിരി നാൾ വയ്ക്കും. ഒരു 4-5 ദിവസമൊക്കെ ചിലപ്പം ഫ്രിഡ്ജിൽ വെച്ചാലും നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. ആ പ്ലാസ്റ്റിക് കവറിൽ തന്നെ വെച്ചിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് ഓട്ട ഇട്ട് വയ്ക്കുകയാണ് ഞാൻ ചെയ്യാറുള്ളത്. അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് വെക്കണം, പക്ഷേ കുറച്ച് എയർ ഹോൾ വേണം, എന്നാൽ മാത്രമേ നമ്മൾക്ക് അത് നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ബാക്കി എല്ലാ പച്ചക്കറികളും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പിന്നെ ഇത് ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പം അത് അങ്ങനെ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്താണ് ഇട്ട് വയ്ക്കുക.
പാല് ഇച്ചിരി കൂടുതൽ തന്നെ ഉണ്ടാവുക. കാരണം എന്താണെന്ന് വെച്ചാൽ വിക്കിക്ക് വേറെ പാല്, ഇപ്പം ഏട്ടന് കുറച്ച് ഫാറ്റ് കുറഞ്ഞ പാല് അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ബോട്ടിൽസ് കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ ഇത് അങ്ങനെ പെട്ടെന്നൊന്നും കേടുവന്ന് പോവില്ല. ഇനിയിപ്പം എന്തായാലും സമ്മർ വരുന്നതുകൊണ്ട് ചിലപ്പം കേടുവരാൻ ചാൻസ് ഉണ്ട്. എന്നാലും ഇതുവരെ ഒന്നും അങ്ങനെ കേടുവരാത്തതുകൊണ്ട് തന്നെ ഒരു മിനിമം 3 ബോക്സ് വാങ്ങി വയ്ക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പം വെറുതെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതിപ്പം കൊറോണ ആയതുകൊണ്ടാണ് കൂടുതൽ അങ്ങനെ. ഇല്ലയെന്ന് വെച്ചാൽ ചിലപ്പം പാലൊക്കെ ഫ്രീസറിലും വെക്കുമായിരുന്നു കൊറോണ ടൈമിൽ. അതിന് മുന്നൊക്കെ ആണെങ്കിൽ നമ്മൾ എന്നും ഷോപ്പിങ്ങിനൊക്കെ പോകും. അപ്പോൾ പിന്നെ എപ്പോൾ വേണമെങ്കിലും വാങ്ങിക്കാം. പാല് തീർന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് പോയാൽ മതിയല്ലോ കടയിൽ. ഇപ്പോൾ പിന്നെ അങ്ങനെ പോകാൻ പറ്റാത്തതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയാണ് പതിവ്. ഇപ്പോൾ ഇനി കുപ്പികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ഡോറിലാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ വെച്ച് കഴിയുമ്പം പെട്ടെന്ന് എടുക്കുകയും ചെയ്യാം. പിന്നെ നമ്മൾ ഈ ഡോറിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ കുറച്ച് പേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ തലകുത്തിയാണ് വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റായിട്ട് വെക്കണതിന് പകരം തല തിരിച്ച് വെക്കാമെന്ന് പറയില്ലേ, അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം അത് ഇവിടുത്തെ ഒരു വീഡിയോയിൽ കണ്ടതായിരുന്നേ, ഇങ്ങനെ ബോട്ടം ഡൗൺ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം. അപ്പോൾ അങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്കങ്ങനെ പെട്ടെന്ന് ആ സാധനങ്ങളൊന്നും കേടുവരില്ല. ഇതുപോലെ സോസൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെയുള്ളതൊന്നും കേടുവരില്ല. ഇപ്പം ഗ്യാപ്പിൽ നമ്മൾ തിരിച്ച് വയ്ക്കുവാണെങ്കിൽ അത്രയും ഗ്യാപ്പിൽ എയർ കടന്നിട്ട് അങ്ങനെ പൂപ്പലടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിത് 1 വർഷത്തിൽ കൂടുതലായി ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിക്കും നന്നായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ തിരിച്ച് വയ്ക്കുമ്പം സാധാരണ രീതിയിൽ എങ്ങനെയാണോ കുപ്പികൾ വയ്ക്കുക അതുപോലെ വയ്ക്കുന്ന സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ പെട്ടെന്ന് പൂപ്പലടിച്ച് പോകുന്നുണ്ട്. ഇപ്പോൾ സോസൊക്കെ പിസ്സയുടെയും അതുപോലെ നോർമൽ സോസുകളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഇങ്ങനെ തലകുത്തി വയ്ക്കുന്ന സമയത്ത് എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ കേടേ വരില്ല അത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി അഥവാ അങ്ങനെ കേട് വരുന്നുണ്ട് എങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ശരിക്കും വർക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഇത് ഫ്രിഡ്ജിൻ്റെ ക്ലീനിങ്ങും കഴിഞ്ഞു, അതുപോലെ എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ എന്തോരം സ്പേസാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇത്രയും സ്പേസ് ഉണ്ടായിരുന്നെന്ന് എല്ലാം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. ആവശ്യമില്ലാത്തതും ഉള്ളതും എല്ലാം കൂടെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഓരോന്ന് ഓർഗനൈസ് ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മൾക്ക് ഒത്തിരി സ്പേസ് കിട്ടും. അത് ശരിയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഇപ്പം അല്ലാതെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പം എവിടെന്നെങ്കിലും എടുത്തു അത് കഴിഞ്ഞിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ട് വയ്ക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പം അങ്ങനെ ശരിക്കും മെസ്സി ആയിട്ട് കിടക്കും. അപ്പോൾ എന്തായാലും താഴത്തെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതേ മുകളിൽ ഫ്രീസറും കൂടെ ഇട്ടൊന്ന് ക്ലീനാക്കി കഴിഞ്ഞാൽ നമ്മുടെ മൊത്തത്തിലുള്ള ഫ്രിഡ്ജ് പരിപാടി കഴിയും. ഇത് കണ്ടോ, ഫ്രീസറും ഇപ്പോൾ കിടക്കുന്നത് എല്ലാം ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം അതിനകത്ത് നിന്നുള്ള സാധനങ്ങളൊക്കെ വെളിയിൽ എടുത്തതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യാം. പൊടികളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. കൂടുതലും ഫ്രോസൺ വെജിറ്റബിൾസ് ആണ് നമ്മൾ ഫ്രിഡ്ജിലല്ല മുകളിൽ ഫ്രീസറിൽ വെക്കാറുള്ളത്. ഇവിടെ പിന്നെ ഇന്ത്യൻ വെജിറ്റബിൾസ് എന്ന് പറയുമ്പം ഫ്രോസൺ ആണല്ലോ കിട്ടുക. അപ്പോൾ ഇത് മൊത്തത്തിൽ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതിന് ശേഷം ദപ്പം അറേഞ്ച് ചെയ്തതാണ്. ഇനിയിപ്പോൾ അത് പ്രത്യേകിച്ച് അത് അറേഞ്ച് ചെയ്യേണ്ടത് കാണിക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് അറേഞ്ച് ചെയ്തതിന് ശേഷം കാണിക്കണത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഫ്രീസറും ഫ്രിഡ്ജും എല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രീസറിൻ്റെ ഡോറിനകത്തും കാലിയായിട്ടാണ് ഇരിക്കുന്നത്, സാധനങ്ങളൊന്നും ഇല്ല. അപ്പോൾ അത്രയും എല്ലാം ക്ലിയറായി. ഇനിയിപ്പോൾ എന്തായാലും വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടും അതേപോലെ തന്നെ പെട്ടെന്ന് ക്ലീൻ ചെയ്യാനും പറ്റി. ഇനിയിപ്പം ഫ്രിഡ്ജ് ഓൺ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് മുൻപുണ്ടായിരുന്നത്. അതേപോലെ ഇത് ക്ലീൻ ചെയ്തതിന് ശേഷം വെച്ചത് അതെ ഇതുപോലെയാണ്. കണ്ടില്ലേ, ഇപ്പം വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും രണ്ടും ഒരുമിച്ച് കാണിച്ചപ്പം. അപ്പോൾ അങ്ങനെയാണ് ഫ്രിഡ്ജ് ക്ലീനിങ് കഴിഞ്ഞു. നിങ്ങളും അതുപോലെ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. അലങ്കോലമായിട്ട് കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ പോയിട്ട് ക്ലീൻ ചെയ്യുക. ഒരു മോട്ടിവേഷൻ പോലെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ എന്നെ തന്നെ സ്വയം മോട്ടിവേറ്റ് ചെയ്തതാണ് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ. കാരണം ഒത്തിരി എനിക്ക് ക്ലീനിങ് ചെയ്യാനുള്ള കമൻസ് വന്നിട്ടുണ്ടായിരുന്നു പഴയ വ്ളോഗുകളിലൊക്കെ. അപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ശരി ഫ്രിഡ്ജ് ക്ലീനിങ് തന്നെ ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ക്ലീനിങ്ങും അതുപോലെ ഫ്രിഡ്ജ് സ്റ്റോറും കൂടെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കണോ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഇവിടം വരെ കണ്ടതിൽ ഒത്തിരി താങ്ക്സ് ഉണ്ട്. ബൈ.